എല്ലാ പരാജയങ്ങളിലേക്കും ഈശോയെ നീ കടന്നുവരണം. എല്ലാ തകർച്ചകളിലേക്കും തളർച്ചകളിലേക്കും ഈശോയെ കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ, നീ ആരാധനയിൽ നിങ്ങൾ പങ്കെടുക്കുന്ന ജീവിതവേളകളിൽ, ഒരുപക്ഷെ മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു വേദനയുടെ നടുവിൽ നിന്നായിരിക്കാം നിങ്ങൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നത്. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണയ്ക്ക് മാത്രമേ എന്നെ സുഖപ്പെടുത്താൻ സാധിക്കൂ, കർത്താവിൻ്റെ കരുണയ്ക്ക് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ജീവിത സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോൾ കടന്നു പോകുന്നത്. പൂർണ്ണഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ ഈശോയുടെ കൂടെയായിരിക്കുന്ന ഈ ഒരു നേരം മറ്റെല്ലാം മാറ്റിവെച്ച് കർത്താവെ, നിന്റെ ചാരിയൊന്നിരിക്കുവാൻ, നിന്റെ സ്നേഹമൊന്ന് അനുഭവിക്കാൻ, നീ തരുന്ന ആശ്വാസമൊന്ന് ഏറ്റെടുക്കുവാനായിട്ട് ഞങ്ങളിവിടെ ഒന്നു ചേരുമ്പോൾ കരുണയുള്ള കർത്താവെ, ഞങ്ങളുടെ എല്ലാ ജീവിത വേളകളിലേക്കും നീ കടന്നു വരണം. ശാരീരികമായിക്കൊള്ളട്ടെ, മാനസികമായിക്കൊള്ളട്ടെ, ആത്മീയമായിക്കൊള്ളട്ടെ കർത്താവെ, മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത എൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും വേദനകളും മനസ്സിലാക്കാൻ സാധിക്കുന്നവനാണ് നീ. അതുകൊണ്ടാണല്ലോ ഹെബ്രായ ലേഖനം 4:15 നമ്മൾ വായിക്കുന്നത്, നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. ഒരുപക്ഷെ എന്നേക്കാൾ അധികമായിട്ട് വേദനയിലൂടെ കടന്നുപോയവനാണ് എൻ്റെ ഈശോ. ഞാൻ അനുഭവിച്ചതിനേക്കാൾ അധികം വേദന അനുഭവിച്ചവനാണ് കർത്താവ്. ഞാൻ തിരസ്കരിക്കപ്പെട്ടതിനേക്കാൾ തിരസ്കരിക്കപ്പെട്ടവനാണ് എൻ്റെ ഈശോ. ഞാൻ അപമാനിക്കപ്പെട്ടതിനേക്കാൾ അപമാനിക്കപ്പെട്ടവനാണ് എൻ്റെ ഈശോ. ഞാൻ ഒറ്റപ്പെടൽ അനുഭവിച്ചതിനേക്കാൾ ഒറ്റപ്പെടൽ അനുഭവിച്ചവനാണ് എൻ്റെ ഈശോ. ഞാൻ പരിഹസിക്കപ്പെട്ടതിനേക്കാൾ പരിഹസിക്കപ്പെട്ടവനാണ് എൻ്റെ ഈശോ. ഞാൻ വഞ്ചിക്കപ്പെട്ടതിനേക്കാൾ വഞ്ചിക്കപ്പെട്ടവനാണ് എൻ്റെ ഈശോ. പ്രിയമുള്ളവരെ, കർത്താവിന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു വേദനയും നമ്മുടെ കയ്യിലില്ല. കർത്താവിന് സൗഖ്യപ്പെടുത്താൻ സാധിക്കാത്ത ഒരു രോഗവും നമുക്കില്ല. കർത്താവിന് അറിയാൻ സാധിക്കാത്ത ഒരു രഹസ്യവും നമുക്കില്ല. കർത്താവിന് നമ്മൾ പൂർണ്ണമായി നമ്മളെ തന്നെ വിട്ടുകൊടുത്താൽ അവൻ നമ്മളെ ഏറ്റെടുത്തുകൊള്ളും. കർത്താവിന് നമ്മളെ തന്നെ നമ്മൾ സമർപ്പിച്ചാൽ അവൻ നമ്മളെ അനുഗ്രഹിക്കും, നമ്മളെ ആശീർവദിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിന് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ എല്ലാ നൊമ്പരങ്ങളും സങ്കടങ്ങളും വേദനകളും ഈ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ സമർപ്പിച്ച് കരങ്ങളെ മാറോട് ചേർത്ത് ശിരസ് നമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നും എന്നേരവും എന്നെ സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന, എന്നെ കരുതുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധ ദൈവമാതാവ് ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവം നമ്മൾ ഓർത്താൽ നമുക്കറിയാം. പ്രവാചകനായ ശിമയോനും അന്നയും അവിടെ ഉണ്ടായിരുന്നു. ശിമയോൻ ആ കുഞ്ഞിനെ കൈകളിലെടുത്തിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. എല്ലാത്തിനും ശേഷം പരിശുദ്ധ അമ്മയോട് ലൂക്കായുടെ സുവിശേഷം 2:35 പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. ഒട്ടും സുഖകരമല്ലാത്ത ഒരു പ്രവചനമാണത്. ഈശോയെ, ദൈവപുത്രനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുമ്പോൾ അത്ര മഹനീയമായൊരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യരായ നമ്മളാണെങ്കിലും ആഗ്രഹിക്കുന്ന ഒന്ന് ദൈവം നമ്മൾക്ക് കരുതും, ദൈവം എന്നോടൊരു ഉറപ്പ് തരും, ദൈവം എന്നെ ആശ്വസിപ്പിക്കും, ദൈവം എന്നെ ശക്തിപ്പെടുത്തും എന്നുള്ളതൊക്കെയാണ്. പക്ഷെ ഇവിടെ പരിശുദ്ധി അമ്മയ്ക്ക് ലഭിച്ചത് എന്താ? അനിശ്ചിതത്വമാണ്. എന്ത് സംഭവിക്കും എന്ന് നിനക്ക് അറിയുന്നുണ്ടാവില്ല. നിന്റെ ഹൃദയത്തിലൂടെ എപ്പോഴും ഒരു വാൾ തുളച്ച് കയറിയിട്ടുണ്ടാവും. നിന്റെ ഹൃദയത്തിലൂടെ എപ്പോഴും ഒരു വാൾ തുളച്ച് കയറും. ആ ഒരു വാളിൻ്റെ മുഴക്കം, അല്ലെങ്കിൽ വാളിൻ്റെ ഒരു പ്രതിഫലനം തൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും കണ്ടുകൊണ്ടാണ് പരിശുദ്ധി അമ്മ ജീവിച്ചത്. അടുത്ത ദിവസം ഇതിലും മനോഹരമാകുമെന്ന് ഓർത്തല്ല, അടുത്ത ദിവസം എന്ത് വേണമെങ്കിലും സംഭവിക്കാം, പക്ഷെ ഞാനത് അറിയുന്നില്ലല്ലോ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതിന് ശേഷം
ആ വാക്കുകളിലൂടെ ദൈവത്തിനെ ദൈവത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്ത പരിശുദ്ധി അമ്മയ്ക്ക് ലഭിച്ചതെന്താ? ഹൃദയത്തിലൊരു വാളാണ്. ആ വാള് എന്നായിരിക്കും, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നറിയാതെ പരിശുദ്ധ അമ്മ തന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷം മുന്നോട്ട് പോവുകയാണ്. അത് എന്താണെന്നോ എങ്ങനെയാണെന്നോ ദൈവത്തോട് ചോദിക്കുന്നില്ല. ദൈവമേ, എന്ത് വാളാണ് നീ ഉദ്ദേശിക്കുന്നത്? എന്ത് സഹനമാണ് ഞാൻ സഹിക്കേണ്ടി വരുന്നത്? ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ഓരോരോ തിക്താനുഭവങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും വേദനകളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മനസ്സ് പറയുന്നുണ്ടാവും, ഇതും ഒരു വാളാണ്. ഞാൻ വഹിക്കേണ്ടി വരുന്ന, എൻ്റെ ഹൃദയത്തിലൂടെ തുളച്ചു കയറുമെന്ന് ശിമിയോൻ പ്രവചിച്ച ആ ഒരു വാളായിരിക്കാം ഇതും. ഈശോയുടെ കുരിശിൻ്റെ വഴിയെ നടക്കുമ്പോഴും ആ അമ്മയുടെ ഹൃദയം അസ്വസ്ഥതയാൽ വ്യഥയാൽ നീറുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയം പിളരുന്ന വേദന ആത്മാവിൽ ആ മാതാവ് അനുഭവിക്കുമ്പോൾ നമുക്കറിയാം മാതാവിനെ കീറിമുറിച്ച മാതാവിൻ്റെ ഹൃദയത്തെ പിളർന്ന വാളതാണ്. കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ, കർത്താവെ കുരിശിൽ മരിക്കുന്നത് കണ്ട് ആ വേദന ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ പരിശുദ്ധ അമ്മയുടെ മനസ്സ് പറഞ്ഞു, നിന്റെ ഹൃദയത്തിലൂടെ വാൾ കടക്കും. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും മുന്നിൽ കണ്ടുകൊണ്ടാണ് ജീവിച്ചത്. ഷീ ആൻറ്റിസിപ്പേറ്റഡ് എവറി മൊമെൻ്റ് ഓഫ് ഹർ ലൈഫ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അടുത്ത വളവിൽ, അടുത്ത തിരിവിൽ എന്താണ് എൻ്റെ ജീവിതത്തെ കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും സംഭവിച്ചുകൊള്ളട്ടെ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ, അതിന് യാതൊരു മാറ്റവുമില്ല. ബേത്ലഹേമിലേക്ക് പോയപ്പോൾ ആ പുൽത്തൊഴുത്തിൽ ഉണ്ണിയെ ജന്മം നൽകണമെന്ന് ഓർത്തിട്ടുണ്ടാവില്ല. പ്രാണരക്ഷാർത്ഥം ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ടി വരുമെന്ന് ഓർത്തിട്ടുണ്ടാവില്ല. തിരികെ വന്ന നസ്രത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഓർത്തിട്ടുണ്ടാവില്ല. 12-ാം വയസ്സിൽ ഈശോയെ ദേവാലയത്തിൽ കാണാതെ പോകുമെന്ന് ഓർത്തിട്ടുണ്ടാവില്ല. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും മുന്നിൽ കണ്ടുകൊണ്ട് ജീവിച്ച വ്യക്തിയാണ് പരിശുദ്ധ കന്യകാ മാതാവ്. ഓരോ നിമിഷവും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സഹനങ്ങൾ വരുമ്പോൾ പരിശുദ്ധ അമ്മ തളർന്നു പോകാത്തത് അതുകൊണ്ടാണ്. ഒന്നും അപ്രതീക്ഷിതമായിരുന്നില്ല പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ. ഒന്നും അപ്രതീക്ഷിതമായിരുന്നില്ല. പത്രോസ് ലേഖനം പറഞ്ഞില്ലേ, നിങ്ങൾ ജീവിതത്തിൽ സഹനങ്ങൾ സംഭവിക്കുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ കണ്ടതെന്നതുപോലെ നിങ്ങൾ പരിഭ്രമിക്കരുത്, കരുതലോടെ ആയിരിക്കുക. കർത്താവ് പറഞ്ഞു, കുരിശെടുക്കാൻ തയ്യാറായിട്ട് വേണം നീ എൻ്റെ പിന്നാലെ വരാൻ. നീ എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പരീക്ഷകളെ നേരിടാൻ തയ്യാറായിക്കൊള്ളുക. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ നിന്നെ ശുദ്ധി ചെയ്തുകൊണ്ടേയിരിക്കും. അതൊരു മിനിറ്റിൻ്റെ പ്രക്രിയയല്ല, ഒരു നേരത്തെ പ്രക്രിയയല്ല, ഒരു നിമിഷത്തെ പ്രക്രിയയല്ല, അത് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. നീ ശുദ്ധി ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. സഹനങ്ങളുടെ തീച്ചുളയിൽ തനിക്ക് സ്വീകാര്യരായ മക്കളെ ദൈവം ശുദ്ധി ചെയ്തുകൊണ്ടേയിരിക്കും. ഓരോ പ്രാവശ്യവും അതിൻ്റെ തിളക്കം കൂടി വരും. സ്വർണത്തിൻ്റെ മാറ്റ് കൂടി വരുന്നത് പോലെ എൻ്റെ ആത്മാവിൻ്റെ ശോഭ കൂടി വരും. പരിശുദ്ധ കന്യാമറിയത്തിനും കർത്താവ് നൽകിയൊരു ജീവിത അനുഭവം അതാണ്. ആ ഒരു വാൾ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുക. നിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവത്തിൻ്റെ കരങ്ങളിൽ മാത്രമാണെന്ന് നീ ചിന്തിക്കുക. സഭാപ്രസംഗത്തിൻ്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം തിരുവചനം നമ്മോട് പറയുന്നുണ്ട്, സുഭിക്ഷതയിൽ സന്തോഷിക്കുക, വിപത്തിൽ പരിയാലോചിക്കുക, രണ്ടും ഒരുക്കിയിരിക്കുന്നത് കർത്താവാണ്. സുഭിക്ഷതയിൽ സന്തോഷിക്കുക, വിപത്തിൽ പരിയാലോചിക്കുക, രണ്ടും ഒരുക്കിയത് കർത്താവാണ്. എന്തിനാണ്? എന്താണ് വരാൻ പോകുന്നതെന്ന് മനുഷ്യൻ അറിയാതിരിക്കാനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്യുന്നത്. എന്താണ് വരാൻ പോകുന്നത് എന്ന് മനുഷ്യൻ അറിയാതിരിക്കുന്നതിനാണ് ദൈവം ഇങ്ങനെ ചെയ്തത്. എന്തുകൊണ്ടാ? അറിവ് മനുഷ്യനെ അഹങ്കാരിയാക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് ദൈവാശ്രയ ബോധം എടുത്തു മാറ്റും. എനിക്കറിയാം എൻ്റെ ജീവിതത്തിൽ നാളെ എന്ത് സംഭവിക്കുമെന്ന്. എനിക്കതുകൊണ്ട് ദൈവത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. എനിക്കറിയാം എൻ്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന്, അതുകൊണ്ട് എനിക്ക് ദൈവത്തെ വേണമെന്നില്ല. എനിക്കറിയാം ഞാൻ ആരായിത്തീരും, അടുത്ത വളവിൽ എന്ത് സംഭവിക്കും, അടുത്ത തിരിവിൽ എന്ത് സംഭവിക്കും. ഓരോ ട്വിസ്റ്റും ചെയ്യണം എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിച്ചറിയുമ്പോൾ എന്നിൽ നിന്ന് ദൈവാശ്രയ ബോധം എടുത്ത് മാറ്റപ്പെടുവാണ്. സ്വന്തം കാഴിൽ, സ്വന്തം കാലിൽ നിൽക്കാം. സ്വയം പര്യാപ്തതയിലേക്ക്, സ്വയം നീതീകരണത്തിലേക്കും ന്യായീകരണത്തിലേക്കും മനുഷ്യൻ മുന്നേറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വചനം പറയുകയാണ്, നിനക്കിപ്പോൾ സുഭിക്ഷതയാണോ, നീ അതിൽ സന്തോഷിക്കുക, ദൈവത്തിന് നന്ദി പറയുക. നിന്റെ ജീവിതത്തിൻ്റെ സമൃദ്ധി നീ ദൈവത്തോട് ചേർന്ന് ആനന്ദിക്കുക, അനുഭവിക്കുക. നിനക്ക് ജീവിതത്തിൽ ദുർഭിക്ഷമാണോ, വിപത്താണോ, ആപത്താണോ, നീ വിവേകിയാകുക, ആലോചിക്കുക. സുഭിക്ഷതയും ദുർഭിക്ഷതയും എല്ലാം ഒരുക്കിയത് കർത്താവാണ്. എന്തിനാണ്? ഈ ജീവിതത്തിൻ്റെ മേൽ പൂർണ്ണമായ അധികാരം കർത്താവിൻ്റെതാണ്. കർത്താവേ, അങ്ങ് എന്നെ അറിയുന്നത് പോലെ മറ്റാരും എന്നെ അറിയുന്നില്ല.
അങ്ങന്റെ ജീവിതത്തെ അറിയുന്നത് പോലെ ഞാനും അറിയുന്നില്ല. വന്ദിനായ ബീഡ്, ബീഡ് ദ വെനറബിൾ പറയുന്നൊരു കാര്യം ഇതാണ്, എല്ലാറ്റിലും ഞാനില്ല, അല്ലെങ്കിൽ ഇതെല്ലാത്തിൻ്റെയും മേൽ എനിക്ക് അധികാരമില്ല എന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് ചുറ്റുമുള്ളവരിലും ചുറ്റുമുള്ളതിലും ദൈവത്തെ കാണാൻ എനിക്ക് സാധിച്ചു. ഇന്ന് ഈ നിമിഷം എനിക്കറിയാം, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചുറ്റുമുള്ള ഓരോന്നിൻ്റെ മേൽ അധികാരം എനിക്കില്ല. സംഭവങ്ങളുടെ മേൽ, സാഹചര്യങ്ങളുടെ മേൽ, വ്യക്തികളുടെ മേൽ, പ്രതിഭാസങ്ങളുടെ മേൽ, എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഓരോ അനുഭവങ്ങളുടെയും ജീവിത സാഹചര്യങ്ങളുടെ മേൽ അധികാരം എനിക്കില്ലാത്തത് കൊണ്ട് അതിലെല്ലാം എനിക്ക് ദൈവത്തെ കാണാൻ പറ്റണം, അതിലെല്ലാം എനിക്ക് ദൈവത്തെ കാണാൻ പറ്റി എന്നാണ് വന്ദിനായ ബീഡ് പറഞ്ഞത്. ശൽപ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും എൻ്റെ കൂടെയുള്ളത് എൻ്റെ കർത്താവാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നിയന്ത്രിക്കുന്നത് കർത്താവാണ്. എനിക്കൊന്നിനെക്കുറിച്ചും അറിവില്ല, നാളെ എന്തായിത്തീരും, അടുത്ത നിമിഷം എന്തായിത്തീരും, എനിക്കറിവില്ല, ദൈവത്തിനറിയാം. അവിടുന്ന് എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നു. ഉയർച്ചയും താഴ്ചയും, സമ്പത്തും ആപത്തും, ദാരിദ്ര്യവും വിപത്തും എല്ലാം കർത്താവ് ഒരുക്കിയത് ഞാൻ കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാനാണ്. ഞാൻ കർത്താവിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകാനാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ട ആ ഒരു വാൾ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും സംഭവിക്കുന്ന ഓരോന്നിലും ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ കരം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ സാധിക്കണം. സന്തോഷം വരുമ്പോൾ മാത്രമല്ല ദൈവം ഇടപെടുന്നത്, ആപത്തിൻ്റെ പിറകിലും വിപത്തിൻ്റെ പിറകിലും ദുർഭിക്ഷത്തിൻ്റെ പിറകിലും എല്ലാ താഴ്ചകളിലും ദൈവമുണ്ട്. എനിക്ക് പരാജയങ്ങൾ പോലും ദൈവം ഒരുക്കി തരുന്നത് എന്തിനാ? എന്നെ വിശുദ്ധീകരിക്കാനാണ്, സ്നേഹം കൊണ്ട് എന്നെ പടുത്തുയർത്താനാണ്. എൻ്റെ പരാജയങ്ങളിലും എൻ്റെ തകർച്ചകളിലും എൻ്റെ വേദനകളിലും എൻ്റെ സങ്കടങ്ങളിലും കർത്താവിൻ്റെ കരം എനിക്ക് കാണാൻ പറ്റണം. അപ്പോൾ ഞാൻ ഞെട്ടേണ്ട കാര്യമില്ല, പരിഭ്രാന്തരിപ്പെടേണ്ട കാര്യമില്ല. കാരണം എനിക്കറിയാം ഈ വാൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ജീവിച്ചത്. ഇതിലൊന്നിലും എനിക്ക് അധികാരമില്ല, പവറില്ല, അറിവില്ലാത്തത് കൊണ്ട് ഇതിലെല്ലാം ദൈവമുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എന്നെ തന്നെ ഇതിലൊന്നിലും കാണുന്നില്ല. കർത്താവേ, ഒന്നിൻ്റെ മേലെ അധികാരം എനിക്കില്ല. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിസ്സഹായതയിൽ നിങ്ങൾ നിന്ന് പോകുവാണ്. ഇനി എന്തായി തീരുമെന്ന് അറിയാതെ നിങ്ങൾ കഷ്ടപ്പെടുവാണ്, കണ്ണീരൊഴുക്കുവാണ്. എന്തുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ, എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുവാണോ? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഈ ഗാനത്തിൻ്റെ വരികളോട് ചേർന്ന് നമുക്കും പാടാം. ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഓരോ ട്വിസ്റ്റും ടേണും, ഓരോ തിരിവുകളും വളവുകളും, ഓരോ അകപ്പുറങ്ങളും അറിയുന്നത് നീയാണ്. നിൻ്റെ നിയന്ത്രണത്തിലേക്ക്, നിൻ്റെ അധികാരത്തിലേക്ക് ഞാൻ എന്നെ സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. എല്ലാം നീ ഏറ്റെടുക്കണമേ, എല്ലാം നീ വിശുദ്ധീകരിക്കണമേ, എല്ലാം നീ ഒരുക്കണമേ. നമുക്കൊന്നു ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. കർത്താവിലെന്നും എൻ്റെ ആശ്രയം, കർത്തൃസേവയെന്നാണൻ ജീവിതം. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു പോകും ഞാൻ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നൽരക്ഷകൻ വേറെ ഇല്ലുഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. ഇത്ര നൽരക്ഷകൻ വേറെ ഇല്ലുഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നു വാഴ്ത്തുമേശുവേ. ഇത്ര നൽരക്ഷകൻ വേറെ ഇല്ലുഴിയിൽ ഹല്ലേലൂയാ പാടും. ഇത്ര നൽരക്ഷകൻ വേറെ ഇല്ലുഴിയിൽ
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണയുടെ ആശീർവാദം ഏറ്റെടുക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ മുട്ടിന്മേലായിരുന്നു കൊണ്ട് കരങ്ങളെ മാറോട് ചേർത്ത് ശിരസ് നമിച്ച് ഈശോയെ ഞാനെങ്കിൽ ശരണപ്പെടുന്നുവെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദം നമുക്ക് ഏറ്റെടുക്കാം. മിശിഹാതൻ പൂജിതമാ തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിൻ ഉറവിടമാ തിരുഹൃദയം വാഴ്ത്തിടുവിൻ, പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാ മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ.